നമ്മുടെ ഈ ഫാം പോണ്ടിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനെത്തിയ ബഹുമാന്യനായ പേരേം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് നമ്മുടെ ഈ വാർഡിലെ എല്ലാ തൊഴിലാളികളുടെയും പേരിൽ സ്വാഗതമായി സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. നമ്മുടെ ബ്ലോക്ക് ജോയിന്റ് ബി ഡി ആയ മാഡത്തിന് നിങ്ങളുടെ ഏവരുടെയും പേരിൽ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. നമ്മുടെ വൈസ് പ്രസിഡന്റായ റേച്ചൽ ജോൺസന് നിങ്ങളുടെ ഏവരുടെയും പേര് സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. നമ്മുടെ ബ്ലോക്ക് ലേ ആയ ബിജു സാറിന് നിങ്ങളുടെ ഏവരുടെയും പേരിൽ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. അപ്പോൾ ഞങ്ങളുടെ വാർഡ് മെമ്പറായ ബിനോയ് ജോർജിന് നിങ്ങളുടെ ഏവരുടെയും പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. മൂന്നാം വാർഡ് മെമ്പറായ സ്റ്റാഫ് ബോർഡ് മെമ്പറിന് എവരുടെയും പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. പത്താം വാർഡ് മെമ്പറായ ലതാ ബിജുവിന് ശ്രീമതി ലതാ ബിജു അടക്കമുള്ള അടക്കമുള്ള ബഹുമാന്യരെ പ്രിയപ്പെട്ട അഞ്ചാമത്തെ തൊഴിലാളികൾ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ചോദിക്കുന്ന എല്ലാവർക്കും ഞാൻ പറയാതെന്ന് അറിയാം, ഇന്ന് ലോക ജലദിനമാണ്. നമ്മുടെ നീരുറവുകളും ജലസ്രോതസ്സുകളും ഒക്കെ സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ പ്രാധാന്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ് ലോക ജലദിനത്തിന്റെ പ്രത്യേകത. നമുക്കറിയാം നമ്മുടെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി ഇന്നിവിടെ നിർവഹിച്ചിരിക്കുന്ന ഈ ഫാം പോണ്ട്, അതായത് നമ്മുടെ പഞ്ചായത്തിന്റെ രണ്ട് കുളങ്ങളാണ് ഇത്തരത്തിൽ നിർമ്മിച്ചിട്ടുള്ളതെന്ന്, പത്താം വാർഡിലും പിന്നീട് അഞ്ചാം വാർഡിലുമാണ് ഇത്തരത്തിൽ രണ്ട് കുളങ്ങൾ നിർമ്മിച്ചത്. ഇതുവഴി സൃഷ്ടിക്കപ്പെട്ട തൊഴിലിനങ്ങളുടെ എണ്ണം ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഏകദേശം എത്ര തൊഴിലാളികൾ? എത്ര തൊഴിലാളികൾ? സൃഷ്ടിക്കപ്പെട്ടത്. അപ്പൊ ഈ മനുഷ്യരാശിയുടെ നിലനിൽപ്പ് തന്നെ ജലത്തിന്റെ ലഭ്യതയെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. നമുക്കെല്ലാം ശ്വസിക്കാൻ വായുവിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജലം. നമ്മുടെ പാരമ്പര്യ നീരുറവുകളും നമ്മുടെ തണ്ണീർത്തടങ്ങളും ജലസ്രോതസ്സുകളെല്ലാം സംരക്ഷിക്കാൻ വേണ്ടി നമ്മളെല്ലാം പ്രതിജ്ഞാബദ്ധമാണ്. അത് ഒന്നുകൂടി ഉത്തിയുറപ്പിക്കുന്നതരമായി ഈ ലോക ജനദിനം ജലദിനം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന വാർത്തകൾ രണ്ടാമത്തെ അനുഭവത്തോടുകൂടി ഷാജിക്കും സ്വാഗതം. അപ്പൊ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ എൻ ആർ ഇ എസ് തൊഴിലാളികൾക്കും സ്വാഗതം ആശംസിച്ചോടെ ഞങ്ങളെല്ലാം വെള്ളത്തിൽ പോകുന്നു.
ماليلا مايا جلاشيم
മാലിന്യമായ ജലാശ്രയം അതിമാലിന്യമായ